Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ സഹജമായ ഒരു പ്രവണതയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിലും പല കാര്യങ്ങളിലും പുറകോട്ട് ചലിക്കുക എന്നുള്ളത് ഈ ചലനം നമ്മുടെ ബാറ്റിംഗ് ശൈലിയിലും ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾ വളരെ നന്നായി നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളിൽ തന്നെ നിങ്ങൾ വീഡിയോ നിങ്ങൾ ബാറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കുകയാണെങ്കിൽ അതെല്ലാം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ കളിക്കുന്ന ആരിലായാലും നിങ്ങൾക്ക് ഒരു ചെറിയ നിരീക്ഷണ പാഠവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ശരീരത്തിന്റെ ഭാരം ഒരു ഫാസ്റ്റ് ബോളർ ബോൾ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ ഭാരം നമ്മൾ പുറകിലത്തെ കാലിലേക്ക് കൊടുക്കുന്നത് അതുപോലെ തന്നെ ഒരു സ്പിൻ ബോളർ ബോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ ഭാരം മുൻകാലിലേക്ക് കൊടുക്കുന്നത് ഇത് രണ്ടും വളരെ താളത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രീയമായ ബാറ്റിംഗ് ശൈലികളെ വളരെ അധികം പ്രശ്നങ്ങളെ സൃഷ്ടിക്കും അതിനാൽ തന്നെ നമ്മൾ ബാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കരചലനങ്ങളും നമ്മുടെ കാഴ്ചകളും എല്ലാം ശരിയായ വശത്താണ് എല്ലാം ശരിയായ ഭാരത്തിലാണ് ദിശയിലാണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് നിങ്ങളുടെ പ്രായം എന്തുമായിക്കോളട്ടെ നിങ്ങൾ ടെക്നിക്കലായി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപക്ഷേ നല്ല കരിയറിലെ നല്ല പ്രായങ്ങൾ കടന്നു പോയിട്ടുണ്ടാകാം ടെക്നിക്കലി നിങ്ങൾ ഇനി ഇംപ്രൂവ് ആവില്ല എന്ന് സ്വയം ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇംപ്രൂവ് ആവാൻ കഴിയില്ല എന്നാൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ മുതിർന്ന പല കളിക്കാർക്കും ശാസ്ത്രീയമായ വശങ്ങൾ തിയററ്റിക്കലായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നന്നായി കളിച്ചിരുന്നവർ തന്നെ ശാസ്ത്രീയമായി തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവർ നന്നായി ഇംപ്രൂവ് ചെയ്ത് ബാറ്റിംഗ് ഇംപ്രൂവ് ചെയ്ത പല ആളുകളെയും ഞാൻ എൻ്റെ ക്രിക്കറ്റ് ജീവിതത്തിനിടയ്ക്ക് കണ്ടിട്ടുണ്ട് ആയതിനാൽ തന്നെ നമ്മുടെ ചെറിയ പ്രായത്തിൽ തന്നെ ടെക്നിക്കലായി ഇംപ്രൂവ് ചെയ്യാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കുക അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായം ഒരുപാട് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശാസ്ത്രീയമായി ബാറ്റ് ചെയ്യുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക നമുക്ക് നമ്മുടെ കണ്ണിനടുത്തേക്ക് എന്തെങ്കിലും ഒരു വസ്തു കടന്നു വരികയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായും കണ്ണ് ചിമ്മിപ്പോകും അതിൻ്റെ കാരണം നമ്മുടെ പ്രതികരണശേഷി ചലിക്കുന്നതാണ് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ നേരെ വല്ല വാഹനമോ അതുപോലെ എന്തെങ്കിലും വലിയ ഭാരമുള്ള വസ്തു വരികയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായും നമ്മൾ പ്രതിരോധ പ്രതികരണത്തിലേക്ക് ഏർപ്പെടും അതുപോലെ തന്നെയാണ് ബാറ്റ് ചെയ്യുമ്പോഴും പക്ഷേ ബാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് പ്രതിരോധം മാത്രമല്ല എന്നുള്ളതാണ് എന്നിരിക്കെ നമ്മൾ എന്തു ചെയ്താൽ നമുക്ക് ഒരു ബോളറിനെതിരെ ഒരു ബോളിനെതിരെ ഒരു ബൗണ്ടറിയിലേക്കോ അതുമല്ലെങ്കിൽ
ഫീൽഡർമാർ ഇല്ലാത്ത ഒരു വിടവിലേക്കോ സ്കോർ ചെയ്യണമെങ്കിൽ ശാസ്ത്രീയമായ ബാറ്റിംഗ് പാഠവും നമ്മൾ വളർത്തിയെടുത്തേ മതിയാകൂ. ആയതിനാൽ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ബാറ്റിംഗ് ട്രിഗർ മൂവ്മെൻറ്റ്. ട്രിഗർ മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഒരുപാട് മുൻകാലിലേക്ക് കൊടുത്ത്, മുഴുവനായും മുൻകാലിലേക്ക് കൊടുത്ത് ഭാരം നിലനിർത്തിയാൽ നമുക്ക് ഒരു ബൗൺസർ ബോള് അതല്ലെങ്കിൽ പിൻകാലിലേക്ക് ശരീരഭാരം കൊടുത്ത് കളിക്കേണ്ട ബോള് കളിക്കുവാൻ ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം പിൻകാലിലേക്ക് ഒരുപാട് കൊടുത്തു നിന്നാൽ മുൻകാലിലേക്ക് വന്ന് അടിക്കേണ്ട ഷോട്ടുകൾക്ക് തടസ്സമാകും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ചലനങ്ങൾ, കാഴ്ചക്ക് ഭംഗം പറ്റുന്ന ബോളറെ കാണുന്നതിലോ അല്ലെങ്കിൽ ബോള് കാണുന്നതിലോ നമുക്കെന്തെങ്കിലും തടസ്സം അനുഭവപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് ഈ മൂവ്മെൻറ്റ് ട്രിഗർ മൂവ്മെൻറ്റിനിടയ്ക്ക് നമ്മുടെ കണ്ണ് താഴേക്കും മേലേക്കും ഒരുപാട് ചലിക്കുകയാണെങ്കിൽ ബോള് കാണുവാനും കണ്ട് ഏത് രൂപത്തിൽ കളിക്കണമെന്ന നമ്മൾ തിരഞ്ഞെടുക്കുവാനും വളരെ ബുദ്ധിമുട്ടാകും. ആയതിനാൽ എപ്പോഴും ട്രിഗർ മൂവ്മെൻ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാഴ്ച ഭംഗം വരാതെയും നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഒരുപാട് ഒരു കാലിലേക്ക് മാത്രമായി പോകാതെയും നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആയതിനാൽ എങ്ങനെയാണ് ശാസ്ത്രീയമായി ഷോട്ടുകൾ കളിക്കുവാൻ നമുക്ക് ബാറ്റിംഗ് ട്രിഗർ മൂവ്മെൻ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ചാനൽ പുതുതായി കാണുന്നവരും അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോവുമായി നമുക്ക് ഉടനെ കാണാം. സീ യു സൂൺ.